ഇടവഴി ഇരമ്പം കേൾക്കുന്നില്ലേ? നമ്മൾ ഉടഞ്ഞെറിഞ്ഞ ചോണനുറുമ്പുകളുടെ പ്ലംബടിയാണ് എന്നാണ് സിന്ധു. അറ്റം ചുരുണ്ട മുടിയടിച്ചിട്ട താഴ്വാരമുണ്ട്. കുന്നുപടർന്ന ആപ്പിൾ മരച്ചുവട്ടിലെ നനവാർന്ന പുൽപ്പരപ്പ് കുന്നിന് മേലെ താഴ്വരയിലേക്ക് തുറക്കുന്ന നിന്റെ പഴയ വീട് നേരിയ മഞ്ഞു വീഴുന്ന പ്രഭാതത്തിൽ പുൽമേടുകൾക്കിടയിലൂടെ നീ ഇറങ്ങി വരുന്നുണ്ടാകാം. താഴെ വഴിയരികിലെ മെലിഞ്ഞ പുഴക്കരയിൽ വിരിഞ്ഞ വിമോഹന്റെ ചോട്ടിൽ എപ്പോഴോ വരുന്ന വസ്തുമാനെയും നോക്കി എന്റെ കത്ത് ആക്കി. പട്ടുപോലുള്ള എന്റെ മുടിയിഴകളെ വെയിൽ വിരലുകൾ ഓതി പുൽമേട്ടിൽ ഇരുണ്ട അടിമ്പറ്റങ്ങൾ പുൽമേട്ടിൽ ഉരുണ്ട അടിമ്പറ്റങ്ങൾ എന്നാണ് മേഞ്ഞു നടക്കുന്നത്. പശുക്കിടാങ്ങൾ കുസൃതി കാണിക്കുന്നുണ്ടാകും. നിനക്കൊപ്പം നടക്കുന്നുണ്ടാകും. താഴ്വാരത്തെ പാൽക്കാരൻ നിന്റെ തൊഴുത്തുകളിൽ പാൽപാത്രങ്ങൾ നിറയ്ക്കുന്നു. നിന്റെ പ്രണയമൊരു കനലെന്ന് പിന്നെയും പല ഭാഷയിൽ ഞാൻ നിനക്കെഴുതും. വിശ്വസിക്കൂ, ഇതുപോലൊരു തീയുള്ള പുരുഷനെ നീ അറിയിക്കുന്നുണ്ട്. ഇത്രയും സമൃദ്ധിയുള്ളൊരു പ്രണയത്തിനെ ഉള്ളിൽ എരിപ്പോട് ഒരുക്കാനാണ്. അത്രമേൽ സ്നേഹിക്കയാൽ പിന്നെയും ഞാൻ അകലേക്ക് പോകും. അത്രമേൽ സ്നേഹിക്കയാൽ പിന്നെയും ഞാൻ അകലേക്ക് പോകും. വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളോട് എന്റെ പേരിൽ നീ തർക്കിക്കും. കണ്ണുകളിലും കവിളിലും അന്നേരത്ത് കരലുകൾ ചുവക്കും. ഒരുവൾ സ്ത്രീയാകുന്നത് എങ്ങനെയെന്ന് നീ അവരെ പഠിക്കും. ഒരുവൾ സ്ത്രീയാകുന്നത് എങ്ങനെയെന്ന് നീ അവരെ പഠിപ്പിക്കും. എനിക്കായി ഒരുങ്ങുന്ന മഞ്ഞുകാലമാണ്